വയനാട് വെണ്ണിയോട് പുഴയിൽ കാണാതായ 5 വയസ്സുകാരി ദക്ഷയുടെ മൃതദേഹം കണ്ടെത്തി. പാത്തിക്കൽ സ്വദേശി അനന്തഗിരിയിൽ ഓംപ്രകാശിൻ്റെ മകൾ ദക്ഷയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. പാത്തിക്കൽ പാലത്തിൻ്റെ 2 കിലോമീറ്റർ അകലെ നിന്ന് ആണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. 3 ദിവസം മുമ്പാണ് അമ്മ ദർശന ദക്ഷയുമായി പുഴയിൽ ചാടിയത്. ദർശന ചികിത്സയിലിരിക്കെ മരിച്ച കാര്യം പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാകുമല്ലോ. വയനാട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നു. സുർജിത്ത്, ഗുഡ് മോർണിംഗ്. വളരെ സങ്കടകരമായ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ മകളുടെ മൃതദേഹം കൂടി കണ്ടെത്തിയിരിക്കുന്നു. നേരത്തെ അമ്മ മരിച്ചതാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? എസ് കെ എൻ, കഴിഞ്ഞ വ്യാഴ്ചയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഈ പാത്തിക്കൽ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഈ 5 വയസ്സുകാരിയായ ദക്ഷയുമായി അമ്മ ദർശന, 32 വയസ്സുള്ള ദർശന പുഴയിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. ഇതേ തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന ചില തോട്ടത്തിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ ചേർന്നാണ് ഈ ദർശനയെ രക്ഷിക്കാൻ കഴിഞ്ഞത്. ദർശനയെ രക്ഷിച്ച് ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോൾ തന്നെ ഇവർ വിഷം കഴിച്ചിരുന്നു എന്നുള്ള സൂചന തന്നെ ലഭ്യമായിരുന്നു. തുടർന്ന് വിശദമായ പരിശോധന നടത്തി മേപ്പാടി വിംസിലേക്കാണ് എത്തിച്ചത്. വിംസിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ചയാണ് ദർശന മരണത്തിന് കീഴടങ്ങിയത്. ഇതേ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് തെരച്ചിൽ തുടരുകയായിരുന്നു. ഫയർഫോഴ്സും NDRFഉം ഒപ്പം തന്നെ പോലീസും സന്നദ്ധ പ്രവർത്തകരും പൾസ് ഉൾപ്പെടെയുള്ള സംഘടനയുടെ പ്രവർത്തകരും ഒപ്പം ഈ പ്രദേശവാസികളും എല്ലാം ചേർന്ന് തെരച്ചിൽ തുടരുകയായിരുന്നു. പക്ഷേ എന്നിട്ടും മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് വീണ്ടും തിരച്ചിൽ ഇന്ന് രാവിലെ പുനരാരംഭിച്ചു. കൂട്ടക്കൽ കടവ് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അതായത് പാത്തിക്കൽ പാലത്തിൻ്റെ 2 കിലോമീറ്റർ അപ്പുറത്തായാണ് ഈ കൂട്ടാലക്കടവ് എന്ന് പറയുന്ന പ്രദേശം. ഈ കടവിൽ നിന്നാണ് മൃതദേഹം കണ്ടെടുത്തത്. മൃതദേഹം പൊങ്ങുകയായിരുന്നു, വെള്ളത്തിൽ പൊങ്ങുകയായിരുന്നു. ഇതേ തുടർന്ന് കണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഓംപ്രകാശിൻ്റെ, അതായത് ഇവിടെ ജെയിൻ സ്ട്രീറ്റിലെ ഓംപ്രകാശ്, അനന്തഗിരിയിൽ ഓംപ്രകാശ് എന്നയാളുടെ ഭാര്യയും മകളുമാണ് മരിച്ചിരിക്കുന്നത്. എന്താണ് ഈ മരണത്തിൻ്റെ കാരണമെന്ന് സംബന്ധിച്ച് വ്യക്തത ഇനിയും കൈവന്നിട്ടില്ല. എന്തായാലും ആ മൃതദേഹം 3 ദിവസത്തെ തെരച്ചിലിനൊടുവിൽ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നു. എസ് കെ സുരജിത്ത് അയ്യപ്പത്ത്.